ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ PSR Sree svlog. അപ്പോൾ ഞാൻ ഇന്ന് രസഗുളയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പാലും പഞ്ചസാരയും മാത്രമാണ് പ്രധാനമായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് പതങ്ങി വരുമ്പോൾ പൊങ്ങി വരില്ലേ, ആ സമയത്ത് നമുക്ക് 3 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറേശ്ശെ ആയിട്ട് നമുക്ക് ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ അത് പെട്ടെന്ന് പിരിഞ്ഞ് വരും. നമ്മൾ പനീർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതും. പനീർ എടുക്കുകയാണ് ആദ്യം ചെയ്യണത്. അപ്പോൾ പാല് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ആ നാരങ്ങ നീര് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പാല് നന്നായിട്ട് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നാരങ്ങയുടെ ഒരു പുളിരസവും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ കളയാനായിട്ട് 1-2 പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്കതിൽ നമ്മൾ വെള്ളം കളയാനായിട്ട് ഒരു വെയിറ്റ് ഉള്ള എന്തെങ്കിലും ഒന്ന് കയറ്റി വെച്ച് വെള്ളം നന്നായിട്ട് കളഞ്ഞെടുക്കണം. ഒരുപാട് വെള്ളം അങ്ങോട്ട് പോകണ്ട, കുറച്ച് വെള്ളം അതിൽ ഇരുന്നോട്ടെ. അപ്പോൾ കുറച്ച് വെള്ളം നമുക്കതിൽ വേണം. നന്നായിട്ട് ഡ്രൈ ആയി വരണ്ട. നമ്മൾ പനീറൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടാൻ നോക്കും. അത്ര ഡ്രൈ ആയി വരേണ്ട കാര്യമില്ല ഇതിന്. കുറച്ച് വെള്ളം കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെയിറ്റ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ വെള്ളം കളയാനായിട്ട് വെച്ചാൽ മതി. നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കത് മാവ് പോലെ കുഴച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് വെള്ളം കളയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് എടുക്കാം. എന്നിട്ട് ഒരു പ്ലേറ്റിലേക്കോ എന്താ വെച്ചാൽ കൗണ്ടർ ടോപ്പിലേക്കോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കണ പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ആദ്യം ഇങ്ങനെ പൊടിച്ചിട്ട് കയ്യിൻ്റെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ട് തോന്നുകയാണ്, ഓവർ ഡ്രൈ ആയിട്ട് തോന്നുകയാണ്, ഒരു സോഫ്റ്റ്നെസ് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ തുള്ളി വെള്ളം തളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് വെള്ളം പോയത് കാരണം ഒരു തുള്ളി വെള്ളം തളിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഓവർ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ സോഫ്റ്റായിട്ട് കുഴച്ച് കഴിഞ്ഞാലും ഒരു ക്രാക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോഴാണ് മാവ് നല്ല മൃദുവായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കുമ്പോൾ ക്രാക്ക് വീഴാതിരിക്കാനൊക്കെ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്താൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി പേരിന് തളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അങ്ങനെ നന്നായിട്ട് കൈ വെച്ച് ഒരു 10 മിനിറ്റ് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മാവ് എങ്ങനെ ആയാലും ഉരുട്ടുമ്പോൾ ഒരു ക്രാക്കായിട്ട് കാണുമ്പോൾ നമുക്കറിയാം അതിൽ നല്ല ഓവർ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേരിനൊരു തുള്ളി തളിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റ് മാവായിട്ട് കിട്ടും. ഇപ്പോൾ തന്നെ ഒരു തുള്ളി വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്ക് കുഴയ്ക്കുമ്പോൾ അറിയാൻ പറ്റും. ഓവർ ഡ്രൈ ആയി എടുക്കണ്ട. കുറച്ച് വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ വെച്ച് നന്നായി പിഴിഞ്ഞ് വെള്ളം പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെയിറ്റ് വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട് മാവ്. നമ്മൾ എങ്ങനെ കൈ കൊണ്ട് എന്ത് ചെയ്താലും അതുപോലെ തന്നെ ഷേപ്പിൽ വരുന്നുണ്ട്. അതാണ് നമ്മുടെ മാവിൻ്റെ നല്ല കറക്റ്റ് പരുവം എന്ന് പറയണത്. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് മാവായിട്ടുണ്ട്. ഇനി ഇതിന്ന് നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. കാണുന്നുണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതിന്ന് നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടി എടുക്കണം. ഉരുളയ്ക്ക് ക്രാക്കൊന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഈ രീതിയിൽ നമുക്കെല്ലാം ഉരുട്ടി വരാം. അപ്പോൾ അതാ ഉരുട്ടലെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇത്രയും ബൗൾസ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു കോട്ടൺ തുണി കൊണ്ടൊന്ന് കവർ ചെയ്ത് വെക്കാം, ഓവർ ഡ്രൈ ആയി പോകാതിരിക്കാനാണ്. എന്നിട്ട് നമ്മൾ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് 1 ബൗൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ബൗൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ബൗൾ വരെ ആവാം. ഞാൻ 1.5 ബൗളേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഓവർ വെള്ളം ആയിക്കഴിഞ്ഞാൽ പിന്നെ മധുരം കുറഞ്ഞു വരും. ഒരു നൂൽ പരുവൊന്നും ആവണ്ട. വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 1 ബൗളിന് 1.5 ബൗൾ വെള്ളമാണ്. 2 ബൗൾ വരെ വെള്ളം ആവാം. അപ്പോൾ അതിലേക്ക് ഞാൻ 3-4 ഏലക്കായ ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അത് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നൂൽ പരുവാവാനൊന്നും നിൽക്കണ്ട. നമ്മൾ ഉണ്ടാക്കി വെച്ച ബൗൾസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റ് ആവും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ ആദ്യം ഇട്ട ബൗൾസും
ഇപ്പോൾ 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഉള്ള വ്യത്യാസം കാണുമ്പോൾ അറിയുണ്ടാവും. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആദ്യത്തേനേക്കാളും ഇരട്ടി വലുപ്പമായിട്ടുണ്ട് 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ. ഇപ്പം നമ്മുടെ രസഗുള റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് റൂം ടെമ്പറേച്ചറിലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്ത് തുടങ്ങാം. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, പഞ്ചസാര പാനി അത്രയും അതിലേക്ക് കുടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ അറകളുണ്ട്. അപ്പോൾ അതിലൊക്കെ പഞ്ചസാര പാനി കയറിയിരിക്കുകയാണ്. ഇത് ഒന്ന് തണുത്തതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ തണുക്കുക വെച്ചാൽ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, പുറത്തുള്ള റൂം ടെമ്പറേച്ചറിൽ ചൂടൊക്കെ ഒന്ന് ആറി സെറ്റായതിന് ശേഷമാണ്. അപ്പോൾ നിങ്ങൾ രസഗുള കണ്ടുല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിലർ കഴിച്ചിട്ടുണ്ടാവില്ല, കഴിക്കാത്തവരും ഒക്കെ ഒന്ന് പാലും പഞ്ചസാരയും മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. പനീർ ഇഷ്ടമുള്ള അധികം എല്ലാവർക്കും ഇത് ഇഷ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കുങ്കുമപ്പൂവ് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ ഫ്ലേവർ കൂടി ഇറങ്ങുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ സാധാരണ വീട്ടിൽ പെട്ടെന്ന് കുങ്കുമപ്പൂവൊന്നും ഉണ്ടാവില്ല, അപ്പോൾ ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. അതും കൂടി വേണ്ടതാണ് ഇതിലേക്ക്. പിന്നെന്താ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.